പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മഹീന്ദ്ര ബലോറിൻ്റെ ഗിയർ ടൈറ്റ്. അതായത് വണ്ടി 1-2-3 മണിക്കൂർ നിർത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റേക്ക് ഇടുമ്പോൾ ഗിയർ വീവില്ല, നല്ലൊരു ടൈറ്റുള്ള പോലെയാണ് ഫീൽ ചെയ്യുക. അതന്നെ നമ്മൾ ക്ലച്ച് ഒരു 5-6 വട്ടം പമ്പ് ചെയ്താണ് ഗിയർ ഇടുമ്പോൾ ഒരു പ്രശ്നമില്ല. ക്ലച്ച് പമ്പ് ചെയ്യാതെ ഇടുമ്പോൾ എന്ത് ചെയ്യാണ്, ഗിയർ ടൈറ്റ് ആവുകയാണ്. പിന്നെ ഒരു 5-6 വട്ടം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയായി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, സാധാ ഓടിക്കുന്ന പോലെ ഓടിക്കാം. പിന്നെ വണ്ടി നിർത്തിയിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ ആവും, ഗിയർ ടൈറ്റ് ആവുന്നു. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതിന് കാരണം എന്താ, ഈ പ്രശ്നം വരാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരാൻ കാരണം ക്ലച്ചിൻ്റെ ഓയിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടാവും. ഒന്നെങ്കിൽ പ്രൈമറി സിലിണ്ടർ ആവാം, അല്ലെങ്കിൽ സെക്കൻഡറി സിലിണ്ടർ ആവാം. അല്ല ഞാൻ ഇത് രണ്ടും ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും ക്ലച്ചിൻ്റെ ഏതെങ്കിലും ഫ്ലൂയിഡ് പോണ ലൈനാവാം. ഫസ്റ്റ് നമ്മൾ ഈ ഭാഗങ്ങൾ ചെക്ക് ചെയ്യേണ്ടി, ഏതെങ്കിലും ഭാഗത്ത് ലീക്ക് ഉണ്ടോ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനെ കംപ്ലയിൻറ്റ് വരുമ്പോൾ ഫസ്റ്റ് റിസർവോയിൽ മിനിമം മാക്സിമം രണ്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ ഓയിൽ കമ്മിയാകുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. ഈ വണ്ടി ഏതായാലും ലീക്ക് ഉണ്ട്. ഇതിൻ്റെ കസ്റ്റമർ പറയുന്നുണ്ട് ക്ലച്ചിൻ്റെ ഓയിൽ ചെറിയ തോതിൽ കുറയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതോടെ ലീക്ക് ഉണ്ട്. ആ ലീക്ക് ഇവിടെ നിന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇവിടേക്ക് ലീക്ക് ഉണ്ടെന്ന്. അപ്പോൾ ഇത് പ്രൈമറി സിലിണ്ടറിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണേ. അതിനായിട്ട് അവിടെ ഒരു ബൂട്ട് നനവുണ്ട്. ഇപ്പോൾ ക്ലച്ചിൻ്റെ പ്രൈമറി സിലിണ്ടറിൽ ലീക്ക് ഉണ്ട് ഇവിടെ. ഇതേതായാലും മാറണം. ഇനി അടിയത്തെ സെക്കൻഡറി സിലിണ്ടർ വരുന്നുണ്ട്, ഗിയർ ബോക്സിൻ്റെ അടുത്താണ് വരുന്നത്. അതും കൂടി ഒന്ന് നോക്കാം അവിടെ ലീക്ക് ഉണ്ടോ. നമ്മളിപ്പോൾ കാണുന്നതാണ് ഇതിൻ്റെ സെക്കൻഡറി സിലിണ്ടർ. ഇത് ഗിയർ ബോക്സിൻ്റെ മേലെയാണ് വരിക. ഇതിൻ്റെ ബൂട്ടൊന്ന് അയച്ചു നോക്കിയിട്ട് ഇതിനും ലീക്ക് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ഇതിന് ലീക്കുള്ള മാതിരൊന്നും തോന്നുന്നില്ല. നമുക്ക് ഏതായാലും ഒന്ന് ബൂട്ട് അയച്ചു നോക്കാം. വിചാരിച്ച പോലെ തന്നെ അതിന് ലീക്കൊന്നും കാണുന്നില്ല. അപ്പം മേലത്തെ പെഡലിൻ്റെ അവിടെ വരുന്ന പ്രൈമറി സിലിണ്ടർ നമുക്ക് എന്ത് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. ഇനി ഏതായാലും നമുക്ക് ഫസ്റ്റത്തെ ആ സിലിണ്ടർ ഒന്ന് മാറ്റി കൊടുക്കാം. ക്ലച്ച് പെഡലിൻ്റെ അവിടെ വരുന്നത്, അതായത് ഫസ്റ്റത്തെ സിലിണ്ടർ, പ്രൈമറി സിലിണ്ടർ എങ്ങനെ റീപ്ലേസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അയക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് പെഡലും പ്രൈമറി സിലിണ്ടറും തമ്മിലുള്ള ബന്ധം ഒഴിവാക്കാനും വേണ്ടി ഒരു ക്വാർട്ടർ പിന്നും അതേപോലെ ചെറിയൊരു ലോക്കും കാണാം. അത് അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ അയക്കാൾ പ്രൈമറി സിലിണ്ടറിൽ നിന്ന് സെക്കൻഡറി സിലിണ്ടറിലേക്ക് പോണ പൈപ്പും കൂടിയും ഒന്ന് അയച്ചിടുക. അതിനും വേണ്ടി 11ൻ്റെ കട്ടിങ് സ്പാനർ ഉപയോഗിച്ചിട്ട് ആ പൈപ്പും കൂടി അയക്കാം. സാധാ കോമ്പി ഇതൊക്കെ അയച്ചാൽ സ്ലിപ്പാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കട്ടിങ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ അയക്കാനുള്ള 13ൻ്റെ 2 നെട്ട് അയക്കാണ്ട് അതും കൂടി ഒന്ന് അയച്ചിടുക. അപ്പോൾ ആകെ എത്ര കാര്യങ്ങളെ ഇതിന് അയക്കാനുള്ളൂ. ഈ നെട്ടും കൂടി അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറി സിലിണ്ടർ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഏതായാലും ബോൾട്ടൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതായാലും പുറത്തേക്ക് അയച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈമറി സിലിണ്ടർ. ഈ സാധനമാണ് നമ്മളിപ്പം ലീക്ക് ഉണ്ടായിന്. ഇതിൻ്റെ ഈ ബൂട്ടൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇപ്പോൾ എത്രത്തോളം ലീക്ക് ഉണ്ട്. തന്നെയാണ് അതിൽ ബൂട്ടൊന്ന് മാറ്റി വെക്കാം. ഈ ബൂട്ടിനുള്ളിലേ കുഴപ്പമില്ലാത്ത ഓയിലുണ്ട്, കണ്ടോ, ഫുള്ള് നനവാണ്. ഫുള്ളും ക്ലച്ചിൻ്റെ ഓയിലായിട്ട് ആകെ നനഞ്ഞിക്കുക. കണ്ടില്ലേ, ആകെ ലീക്കാണ്. ഇതാണ് നമ്മളെ പുതിയ സാധനം. ഇതാണ് നമുക്ക് ഇനി വണ്ടിമേ ഫിറ്റ് ചെയ്യാനുള്ളത്. ഇത് ഏതായാലും ഒന്ന് കയറ്റി കൊടുക്കാം. നേരത്തെ ഊരിനെ അതേ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ഊരിനെ 13ൻ്റെ നെട്ടും അതിൻ്റെ വാഷറും അതേപോലെ കയറ്റി കൊടുക്കുക, ടൈറ്റ് ചെയ്യുക.
അതേപോലെ തന്നെ ഉള്ളിൽ നിന്ന് ഊരിനതും അതേപോലെ വാഷറിടുക, അതേപോലെ നെട്ടിടുക, ടൈറ്റ് ചെയ്യാം. പ്രൈമറി സിലിണ്ടറിൽ നിന്ന് സെക്കൻഡറി സിലിണ്ടർക്ക് പോണ ആ പൈപ്പും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബ്രേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടി .3 റെഡ് കളറിലുള്ള ഓയിലാണ് ഇതിലേക്ക് വരിക. ക്ലച്ചിൻ്റെ ഓയിലും ബ്രേക്കിൻ്റെ ഓയിലും സെയിം ഓയിലാണ് കേട്ടോ. അതാണ് ബ്രേക്ക് ഓയിൽ എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ പെഡല് ഫ്രീ ആയിരിക്കും. ഇനി നമ്മൾ ബ്ലീഡ് ചെയ്താണ്ട് പെഡല് ലോഡ് ചെയ്യണം. അതിന് വേണ്ടി ഇനി പെഡല് 5-6 പ്രാവശ്യം പമ്പ് ചെയ്യുക, എന്നിട്ട് ബ്ലീഡ് ചെയ്യുക. ഞാൻ പരിപാടിയാണ് നോക്കുന്നത്, അതെങ്ങനെയാണെന്ന് നോക്കാം. ചവിട്ടിപ്പിടി. പമ്പേ. ചവിട്ടിപ്പിടി. പമ്പേ. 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 ഏതായാലും നമ്മൾ എയറൊക്കെ എടുത്ത് പെഡൽ ഏതായാലും ലോഡായിട്ടുണ്ട്. ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാണ്ട് ഇനി നമുക്കിത് റിസർവോയിൽ അടക്കാം. ഇതിൽ മിനിമം മാക്സിമം 2 മാർക്കുണ്ട്. ആ മാക്സിമത്തിൽ ഓയിലിൻ്റെ ലെവൽ കാണോ എപ്പോഴും. നമുക്കതിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഗിയറൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പോൾ ഗിയറൊക്കെ നല്ല അടിപൊളിയായി ചാടുണ്ട്. എല്ലാം നേരത്തെ മാതിരി ഒരു പുടുത്തില്ല, ആ ടൈറ്റ് ഇല്ല. അപ്പോൾ ക്ലച്ച് ചവിട്ടുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്ത്നെസ് ഉണ്ട്. അപ്പം ഇന്ന് ഈ ബലോറക്ക് വന്ന കംപ്ലൈൻറ്റ് അതേപോലെ നിങ്ങളെ വണ്ടിക്ക് വരികയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഫസ്റ്റ് ബ്രേക്ക് ഓയിൽ കമ്മി, ക്ലച്ചിൻ്റെ ഓയിൽ കമ്മി ആകുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇത് ക്ലച്ച് കേബിളുള്ള വണ്ടിക്കല്ല കേട്ടോ പറഞ്ഞത്, ക്ലച്ചിൻ്റെ ഓയിൽ വരുന്ന വണ്ടിക്കാണ്. അതിന് ഇങ്ങനെ പ്രശ്നം വരില്ലുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഫ്ലൂയിഡുള്ള വണ്ടിക്ക്, ക്ലച്ച് ഫ്ലൂയിഡ് ടൈപ്പുള്ള വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.